പ്രതിസന്ധികാലത്ത് ആളുകളെ കൊണ്ട് കൈകൊട്ടി കളിപ്പിച്ചും ദീപം തെളിപ്പിച്ചും ഒക്കെ ഒളിച്ചിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ അനുയായികളും രാഹുൽ ഗാന്ധി ഈ കാലത്ത് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളെ നേർവഴിയിലേക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകി കോൺഗ്രസ് ഉന്നടങ്കം ആ വഴിക്ക് നീങ്ങുന്നതിൽ അസൂയ പൂണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഏതൊക്കെ തരത്തിൽ ഇകഴ്ത്തിക്കാട്ടാമോ ആ തരത്തിലൊക്കെയുള്ള പരിപാടികൾ നടത്തിക്കൊള്ളാൻ അണികൾക്ക് ആഹ്വാനം നൽകിയിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ നുണപ്രചരണങ്ങളുടെ ആശാന്മാരായ സംഘപരിവാറുകാർ രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ ഒരു നുണപ്രചരണവുമായി രംഗത്തെത്തി അത് കയ്യോടെ പിടിക്കപ്പെട്ടു രാഹുൽ ഗാന്ധി ഡൽഹിയിലെ കുടിയേറ്റ തൊഴിലാളികളെ വഴിയരികിൽ പോയി സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് അവരെ തിരികെ നാട്ടിലെത്തിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി കാറിൽ അവരെ നാട്ടിലെത്തിച്ച സംഭവം അതിനുശേഷം ആ തൊഴിലാളികൾ തന്നെ രാഹുൽ ഗാന്ധിയെ തങ്ങൾ കണ്ടത് ദൈവത്തെപ്പോലെയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നാൽ ആ സംഭവം കോൺഗ്രസിൻ്റെ ഒരു നാടകമാണ് രാഹുൽ ഗാന്ധി തിരക്കഥ തയ്യാറാക്കിയ ഒരു നാടകമാണ് എന്ന് വരുത്തി തീർക്കാൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഒരു വ്യാജ പ്രചരണം അഴിച്ചുവിട്ടു ഈ രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും അവർ രണ്ടുപേരും കാറിൽ ഇരിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് കാറിൽ കൊണ്ടുവന്ന കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ ഇരുത്തി കുടിയേറ്റ തൊഴിലാളികളാണെന്ന് വരുത്തി ഒരു നാടകം കളിക്കുകയായിരുന്നു എന്നാണ് ഈ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടത് അത് ഉത്തരേന്ത്യയിൽ സംഘപരിവാറുകാർ വ്യാപകമായി തന്നെ പ്രചരിപ്പിച്ചു സാധാരണക്കാരായ മനുഷ്യർക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കാൻ സമയമൊന്നും കിട്ടില്ല അവർ പെട്ടെന്ന് കാണുന്നു ആ കാറിനകത്തിരിക്കുന്നതും ഈ രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഒരേ ആളുകൾ തന്നെ ഓ ഇത് നാടകം തന്നെ കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ കാറിൽ കൊണ്ടുവന്ന് ഇറക്കി എന്നിട്ട് ഈ നാടകം കളിച്ചതാണ് എന്നാൽ എന്തായിരുന്നു അതിൻ്റെ വസ്തുത രാഹുൽ ഗാന്ധി ഈ തൊഴിലാളികളോട് സംസാരിച്ചതിന് ശേഷം അവർക്ക് കാറ് ഏർപ്പാടാക്കി അവരെ അവരുടെ ജന്മദേശങ്ങളിലേക്ക് വിടാനാണ് രാഹുൽ ഗാന്ധി നടപടികൾ കൈക്കൊണ്ടത് കോൺഗ്രസിൻ്റെ ചെലവിൽ രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്വത്തിൽ ആ കുടിയേറ്റ തൊഴിലാളികളെ കാറുകളിൽ കയറ്റി അവരുടെ ജന്മദേശത്തേക്ക് കൊണ്ടുപോയി അങ്ങനെ കാറിൽ ഇരിക്കുന്ന അവസരത്തിൽ മാധ്യമങ്ങൾ പകർത്തിയ ദൃശ്യങ്ങളാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവർ പ്രചരിപ്പിച്ചത് ഇത് ഈ ഫാക്ട് ചെക്കിംഗ് നടത്തുന്ന മാധ്യമങ്ങൾ അക്കാര്യങ്ങൾ പരിശോധിക്കുകയും കണ്ടെത്തുകയും നമ്മുടെ ദേശീയ വാർത്താമാധ്യമങ്ങളിലൊന്നായ ANI അവിടെ അതിൻ്റെ വീഡിയോ പകർത്തി ആ വീഡിയോ പകർത്തിയ സമയത്തുള്ള ദൃശ്യങ്ങൾ സഹിതമാണ് ഇപ്പോൾ ഈ കള്ളത്തരം പൊളിച്ചടുക്കിയിരിക്കുന്നത് അങ്ങനെ രാഹുൽ ഗാന്ധി അവരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് അവരുടെ ദുരിതങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ നാട്ടിലേക്ക് അയക്കുന്നതിന് ഏർപ്പാട് ചെയ്ത കാറിലേക്ക് അവർ കയറിയിരിക്കുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ അവിടേക്ക് കൊണ്ടുവന്ന് നാടകം കളിക്കുകയായിരുന്നു എന്ന് പറയുന്നതിനൊക്കെ ഒരു ഉളുപ്പ് വേണം ഈ കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന അതിശക്തമായ നിലപാടുകൾ ആ നിലപാടുകൾ കോൺഗ്രസ്സിന് ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയ മതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട് അതേസമയം കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യത്തിൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങളുമുയരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങളുമായി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഒക്കെ ഇകഴ്ത്തിക്കാട്ടാൻ ഇക്കൂട്ടർ ഇറക്കി തിരിച്ചതും അത് കയ്യോടെ പൊളിഞ്ഞു വീഴുന്നതും